വെറും വിസ്മയമല്ല മഹാവിസ്മയമാണ് ഈ ലീഗ് ഹരിത പെൺകുട്ടികൾക്കെതിരെ അശ്ലീലച്ചുവയോടുകൂടി ലൈംഗിക അധിക്ഷേപം നടത്തിയ എംഎസ്എഫ് നേതാക്കന്മാർക്കെതിരെ ഇത്രയും കടുത്ത നടപടിയൊക്കെ എടുത്ത മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വത്തെ മഹാവിസ്മയം എന്നല്ലാതെ നമ്മൾ എന്താണ് വിശേഷിപ്പിക്കുക പി വി അൻവർ ഉദ്ദേശിച്ച മാതിരിയുള്ള ആ ലീഗ് ചേർത്തു തന്നെ ലീഗാണി ഖേദപ്രകടനം എന്ന് നമുക്ക് പറയേണ്ടി വരും ആ പെൺകുട്ടികളെ യോഗത്തിലും സോഷ്യൽ മീഡിയയിൽ കൂടിയും ഒക്കെ അധിക്ഷേപിച്ചില്ലാതാക്കിയതിനേക്കാൾ 100 മടങ്ങ് പ്രഹരവീര്യമുള്ളതാണ് എംഎസ്എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കളുടെ ആശീർവാദത്തോടെ ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ വച്ചിരിക്കുന്ന ആ ഖേദപ്രകടനം നേരത്തെ ചില അശ്ലീല വാക്കുകൾ ഉപയോഗിച്ച് പെൺകുട്ടികളെ മോശക്കാരാക്കി ചിത്രീകരിച്ചു എന്നുള്ള അവരുടെ പരാതി ഗൗനിക്കുക പോലും ചെയ്യാത്ത എംഎസ്എഫിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതൃത്വത്തിന്റെ നടപടിക്കെതിരെയാണല്ലോ വനിതാ കമ്മീഷനിലേക്ക് ആ പെൺകുട്ടികൾക്ക് പോകേണ്ടി വന്നത് ഒടുവിൽ ഒത്തുതീർപ്പ് എന്നുള്ള നിലയിൽ ലീഗ് നേതൃത്വം മുന്നോട്ട് വച്ച ഒരു ഫോർമുല മരവിപ്പിച്ച ഹരിതയെ ആ മരവിപ്പിപ്പ് മാറ്റിത്തരാം രണ്ടാഴ്ചക്കാലത്തേക്ക് വിശദീകരണം നൽകാൻ സമയം അനുവദിച്ച എംഎസ്എഫ് നേതാക്കൾക്കെതിരെ ഇനി ഒരു നടപടിയും ഉണ്ടാകില്ല അവർ പരസ്യമായ ഒരു ഖേദപ്രകടനം നടത്തിയാൽ മതി അങ്ങനെ ലീഗ് നേതാക്കൾ ഉണ്ടാക്കിവെച്ച ആ ഫോർമുലയുടെ അടിസ്ഥാനത്തിൽ എംഎസ്എഫിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ കൂടി നടത്തിയിരിക്കുന്ന ഖേദപ്രകടനം ആ ഖേദപ്രകടനം വായിച്ചാൽ ആത്മാഭിമാനമുള്ളവരാണെങ്കിൽ ഹരിതയിലെ പെൺകുട്ടികൾ ഒരു പരാതി കൂടി കേരള വനിതാ കമ്മീഷന് കൊടുക്കും അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയെങ്കിലും ഒരു പരാതി കൂടി കൊടുക്കും അല്ലാതെ പരാതി പിൻവലിക്കാൻ പര്യാപ്തമല്ല ആ ഖേദപ്രകടനം അതുകൊണ്ടാണ് പി വി അൻവറിന്റെ ഭാഷ കടമെടുത്തുകൊണ്ട് ലീഗാണി ഖേദപ്രകടനം എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത് ആ ചെറുപ്പക്കാരൻ ഖേദപ്രകടനം എന്ന രീതിയിൽ എഴുതി വച്ചിരിക്കുന്ന വാചകങ്ങൾ ശ്രദ്ധിച്ചില്ലേ പരാതിയിൽ പരാമർശിക്കപ്പെട്ട യോഗത്തിൽ ആരെയും വ്യക്തിപരമായോ ലിംഗപരമായോ ആക്ഷേപിക്കും വിധമുള്ള ഒരു സംസാരവും ഞാൻ നടത്തിയിട്ടില്ല സ്ത്രീകളോടും മുതിർന്നവരോടും കുട്ടികളോടും ബഹുമാന ആദരവുകളോടെ സംസാരിക്കാനാണ് ഇതുവരെ ശീലിച്ചിട്ടുള്ളത് ഇനിയും അങ്ങനെയായിരിക്കും വീണ്ടും ഇതേ വിഷയത്തിൽ ഇന്നലെ നടന്ന യോഗത്തിലേക്ക് പാർട്ടി നേതാക്കൾ വിളിച്ചു വരുത്തിയിരുന്നു നിലവിലെ സാഹചര്യത്തിൽ പ്രശ്നങ്ങൾ അവസാനിക്കാൻ പാർട്ടി എടുക്കുന്ന ഏത് തീരുമാനവും അംഗീകരിക്കാൻ തയ്യാറാണെന്ന് നേതാക്കളെ അറിയിക്കുകയും ചെയ്തു യോഗത്തിൽ പങ്കെടുത്ത സഹപ്രവർത്തകരിൽ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ തെറ്റിദ്ധരിച്ചോ അല്ലാതെയോ എന്തെങ്കിലും പ്രയാസമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു പ്രസ്തുത കമ്മിറ്റിയിൽ തന്നെ ഈ വിഷയം ഉന്നയിക്കുകയോ പ്രതിഷേധം അറിയിക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ പരാതിക്കാരുടെ തെറ്റിദ്ധാരണ തിരുത്താനും ആവശ്യമെങ്കിൽ ക്ഷമ പറയാനും തയ്യാറാകുമായിരുന്നു പാർട്ടി അച്ചടക്കവും പാർട്ടിയുമാണ് പ്രധാനം എന്നിങ്ങനെ പറഞ്ഞു വയ്ക്കുകയാണ് അപ്പോൾ പാർട്ടി എന്റെ പാർട്ടി എന്നോട് പറഞ്ഞു ഞാനിതാ ആ യാഥാർത്ഥ്യം നിങ്ങളുടെ മുന്നിലേക്ക് പറയുകയാണ് എന്ന് പറഞ്ഞ് ആ നടത്തുന്ന ഖേദപ്രകടനത്തിൽ പോലും തനിക്ക് പറ്റിയ തെറ്റു സമ്മതിക്കാൻ ആ ചെറുപ്പക്കാരൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് തെറ്റിദ്ധാരണ മൂലമുണ്ടായത് എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുകയാണ് താൻ ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല ആർക്കൊക്കെയോ എന്തോ തെറ്റിദ്ധാരണയുണ്ടായി ഈ ഹരിത നേതാക്കൾക്ക് എംഎസ്എഫ് നേതാക്കളിൽ നിന്നുണ്ടായ അശ്ലീല ചുവയുള്ള പരാമർശം അധിക്ഷേപം അതവർക്ക് സ്വപ്നത്തിൽ തോന്നിയതാണ് എന്ന് ധ്വനിപ്പിക്കുന്ന നിലയിലാണ് ഈ എംഎസ്എഫിന്റെ നേതാവ് തന്റെ ഖേദപ്രകടനം നടത്തിയിരിക്കുന്നത് അതുകൊണ്ടാണ് ഹരിത നേതാക്കൾക്ക് അവരുടെ നിലപാടിൽ നിന്ന് ഒരിഞ്ചു പോലും ഞങ്ങൾക്ക് ഈ ഖേദപ്രകടനം കൊണ്ട് പിന്നോട്ടു പോകാനാകില്ല എന്ന നിലപാട് സ്വീകരിക്കേണ്ടി വരുന്നത് ലീഗ് നേതാക്കൾ സ്വന്തം രീതിയിലെടുത്ത ഒരു ഒത്തുതീർപ്പ് ഫോർമുല എംഎസ്എഫ് നേതാവിനെ ഈ എംഎസ്എഫ് നേതാവ് തന്നെ പറയുന്നത് കേട്ടില്ലേ എന്നെ പാർട്ടി വിളിച്ച് ഒത്തുതീർപ്പിന് തയ്യാറാകണമെന്ന് പറഞ്ഞു ഏത് ഒത്തുതീർപ്പിന് ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞത്രേ പരാതിയിൽ കുറ്റാരോപിതനായി നിൽക്കുന്ന ആളെ വിളിച്ച് നിങ്ങൾ ഒത്തുതീർപ്പിന് തയ്യാറാകണമെന്ന് പറയുന്ന വിസ്മയം കാണിക്കാൻ ലീഗിന് മാത്രമേ സാധിക്കൂ എന്തൊരു നാണം കെട്ട വൃത്തികെട്ട പരിപാടിയാണ് എന്നാലോചിച്ച് നോക്കൂ ആരോപണ വിധേയനായി നിൽക്കുന്നവരെ വിളിച്ച് കോംപ്രമൈസ് ചെയ്തിട്ട് അയാളോട് പറയുന്നു നിങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം അങ്ങനെ അയാളോട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ പറഞ്ഞിട്ട് ഉണ്ടാക്കിയ ഫോർമുലയാണ് ഖേദപ്രകടനം എന്നുള്ളത് ഇങ്ങനെ ഖേദപ്രകടനം നടത്താനാണെങ്കിൽ ഈ വിഷയമുണ്ടായ അന്ന് തന്നെ ലീഗ് നേതാക്കൾക്ക് ഇയാളോട് പറഞ്ഞിരുന്നെങ്കിൽ ഇതേപോലെ ഒരു പോസിറ്റൽ പ്രസന്തിരുമായിരുന്നെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ ഇത് നേരത്തെ ആ പെൺകുട്ടികൾക്കേറ്റ അപമാനത്തേക്കാൾ കാഠിന്യമുള്ള അപമാനമാണ്
ഇതുവരെ ഉന്നയിച്ച ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങളെ അപ്പാടെ മൂടി വെക്കുന്ന അല്ലെങ്കിൽ മൂടി വെക്കാൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വം എനിക്ക് ആശീർവാദം നൽകിയിരിക്കുന്നു എന്ന് ധ്വനിപ്പിക്കുന്ന ഖേദപ്രകടനമാണിത്. പാർട്ടി പറഞ്ഞതുകൊണ്ടെല്ലാം അവസാനിച്ചിരിക്കുന്നു എന്ന് പി കെ നവാസ് പറഞ്ഞു വെക്കുമ്പോൾ അതങ്ങനെ അവസാനിക്കുന്ന ഒരു വിഷയമല്ലാത്തതുകൊണ്ടാണല്ലോ ആ പെൺകുട്ടികൾക്ക് വനിതാ കമ്മീഷനെ സമീപിക്കേണ്ടി വന്നത്. അവരുടെ ആത്മാഭിമാനത്തിനേറ്റ ഒരു മുറിവുണ്ട്. ആ ആത്മാഭിമാനത്തിനേറ്റ മുറിവ് ഇല്ലാതാക്കാൻ എം എസ് എഫ് നേതൃത്വത്തിനോ ലീഗിലെ കൊടികൊട്ടിയ ഈ നേതാക്കന്മാർക്കോ സാധിക്കാതെ വന്നതുകൊണ്ടാണല്ലോ അവർക്ക് വനിതാ കമ്മീഷനെ തങ്ങളുടെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിനായി സമീപിക്കേണ്ടി വന്നത്. പൊടുന്നനെ ലീഗിലെ കുറെ നേതാക്കൾ ഹരിത നേതാക്കളുമായി ചർച്ച നടത്തുന്നു, എന്നിട്ട് ഏകപക്ഷീയമായി അവർ ഒരു ഫോർമുല ഉണ്ടാക്കുന്നു. ഹരിത നേതാക്കൾ മുസ്ലിം ലീഗിന്റെ വാർത്താക്കുറിപ്പ് പുറത്തു വരുമ്പോൾ പറയുന്നത് അതാണ്, ഞങ്ങൾ സമ്മതിച്ചിട്ടില്ല പരാതി പിൻവലിക്കാൻ. ഇങ്ങനെ ഒരു മോശം ഖേദപ്രകടനം നടത്തിക്കൊണ്ട് ഞങ്ങളെ അധിക്ഷേപത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന തരത്തിലൊരു ഖേദപ്രകടനം നടത്തിക്കൊണ്ട് ഇതിലെല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ മനസ്സില്ല എന്നുള്ള ആ നിലപാട് തന്നെയാണ് ഹരിത നേതാക്കൾക്കുള്ളത് എന്ന് ഹരിത നേതാക്കൾ ചില മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണങ്ങളിലൂടെ വ്യക്തമാകുന്നുണ്ട്. അവർ പരസ്യമായി ഇതുവരെ രംഗത്തെത്തി അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല. പക്ഷേ ലീഗ് നേതൃത്വം എടുത്തിരിക്കുന്ന ഇപ്പോഴത്തെ തീരുമാനം, ആ തീരുമാനത്തിന്റെ ചുവട് പിടിച്ച് ലീഗ് നേതാക്കന്മാരുടെ പ്രിയപ്പെട്ട കുട്ടി നേതാവായ പി കെ നവാസ് നടത്തിയിരിക്കുന്ന ഖേദപ്രകടനവും അത് ആ പെൺകുട്ടികൾക്ക് തൃപ്തികരമായ രീതിയിലുള്ളതല്ല എന്ന് അവരുടെ അഭിപ്രായ പ്രകടനങ്ങളിലൂടെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ തന്നെയാണ് വേണ്ടതും. ഇതുപോലത്തെ ഉടായ്പ് പരിപാടി കാട്ടുമ്പോൾ അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ ആ പെൺകുട്ടികൾ തയ്യാറായാൽ അവർ ഇതുവരെ ഉയർത്തിക്കൊണ്ടുവന്ന അവരുടെ ആ അഭിമാനത്തിന്റെ നിലപാടുണ്ടല്ലോ, ആ ചങ്കൂറ്റത്തിന്റെ പടപ്പുറപ്പാടുണ്ടല്ലോ, അതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി പോകും. അത്രമേൽ അധിക്ഷേപമാണ് യഥാർത്ഥത്തിൽ ഈ ഖേദപ്രകടനത്തിലൂടെ എം എസ് എഫിന്റെ നേതാവ് നടത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് തെറ്റിദ്ധാരണ മൂലമുണ്ടായതാണ് എന്ന്, ഒരു യോഗത്തിൽ ഒരു പെൺകുട്ടിയെ വളഞ്ഞിട്ട് ആക്രമിച്ച് അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞു, വേശ്യ എന്ന നിലയിൽ വരെ പരാമർശങ്ങൾ നടത്തി, എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പോൾ പറയുന്നു ആ യോഗത്തിൽ തന്നെ നിങ്ങൾ പരാതി പറഞ്ഞിരുന്നെങ്കിൽ അതിൽ വിശദീകരണവും മാപ്പും ഒക്കെ അപ്പോൾ തന്നെ ഉണ്ടാകുമായിരുന്നുവെന്ന്. ഇത്ര ദിവസമായിട്ടും അതിലൊരു ഖേദപ്രകടനം പോലും നടത്താൻ തയ്യാറാകാതെ ഒടുവിൽ മുസ്ലിം ലീഗുകാർ മാനം രക്ഷിക്കാൻ വേണ്ടി ഒരു കൂട്ടിയെടുത്ത ആ ഫോർമുലയുടെ ഭാഗമായി ആ ഹരിത പെൺകുട്ടികളെ പിന്നെയും പിന്നെയും അധിക്ഷേപിക്കുന്ന ഒരു ഖേദപ്രകടനം ഉണ്ടാക്കി വെച്ചിട്ട് അതാണ് പാർട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിസ്മയം, മഹാവിസ്മയം, അതിനും മേലെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ വിസ്മയമാണ് ലീഗ് എന്ന് പറയേണ്ടി വരുന്നുണ്ട്.